ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 14-ാം തിരുവചനം. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കുരിശിലല്ലാതെ മറ്റൊന്നിലും മേന്മ ഭാവിക്കാൻ എനിക്ക് ഇടയാകാതിരിക്കട്ടെ. അവനെ പ്രതി ലോകം എനിക്കും ഞാൻ ലോകത്തിനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. കർത്താവ് ക്രൂശിൽ മരിച്ചതിലൂടെ ലഭിച്ച രക്ഷയും അനുഗ്രഹങ്ങളുമല്ലാതെ മറ്റൊന്നും നമ്മുടെ ജീവിതത്തിന് അവകാശപ്പെടാനില്ല. ലോകം നമുക്കും നാം ലോകത്തിനും ക്രൂശിതരായി, ലോകത്തിന് മരിച്ചവരായി ക്രൂശിതനോട് രൂപാന്തരപ്പെടാനാണ് ദൈവാത്മാവ് ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കുരിശിൽ മേന്മ ഭാവിക്കാം. ലോകത്തിന് മരിച്ചവരായി വിശുദ്ധിയോടെ ജീവിക്കാം. ആമീൻ.